കോഴിക്കോട് എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർക്ക് ലഹരി മാഫിയ സംഘത്തിന്റെ ആക്രമണം. ടി എം ശ്രീനിവാസനാണ് മർദ്ദനമേറ്റത്. കുടുംബത്തിനൊപ്പം ക്ഷേത്ര ദർശനത്തിന് പോഴപ്പോയായിരുന്നു ഈ ആക്രമണം ഉണ്ടായത്. മിഥില ബാലൻ ചേരുന്നു. മിഥില, ഒരു ആസൂത്രിത ആക്രമണമായിരുന്നു. ആക്രമണത്തിന്റെ സ്വഭാവം എങ്ങനെയാണ്? ആക്രമിച്ചവരെ കുറിച്ച് നിലവിൽ സൂചനയുണ്ടോ? സുഹേൽ, വൈകുന്നേരം ഒരു 7 മണിയോടെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. അസിസ്റ്റന്റ് കമ്മീഷണർ ടി എം ശ്രീനിവാസൻ മക്കൾക്ക് മൊത്ത ഒപ്പമാണ് ഈ ഒരു അമ്പലത്തിലെത്തിയത്. ഈ അമ്പലത്തിലെത്തി അത് ഈ കുട്ടികളുടെ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിനിടയിലാണ് അദ്ദേഹം കാറിൽ തന്നെ ഇരിക്കുകയായിരുന്നു. പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്, ഈ അസിസ്റ്റന്റ് കമ്മീഷണർ കാറിൽ ഇരിക്കുന്നു. ഈ സമയത്ത് ഒരു സംഘം ആളുകൾ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. ഈ അസിസ്റ്റന്റ് കമ്മീഷണർ ഈ സംഘത്തിനെ നോക്കിയപ്പോൾ എന്താണ് നോക്കുന്നതെന്ന് ഈ സംഘം ചോദിക്കുകയായിരുന്നു. ആ സമയത്ത് താൻ എക്സൈസ് ഉദ്യോഗസ്ഥനാണെന്ന് മറുപടി പറയുന്നു. തൊട്ടു പിന്നാലെ യാതൊരു പ്രകോപനവും ഇല്ലാതെ ഈ അസിസ്റ്റന്റ് കമ്മീഷണറെ കാറിൽ നിന്നും പിടിച്ചിറക്കി മർദ്ദിക്കുകയായിരുന്നു എന്നാണ് പോലീസിൽ നിന്നും ലഭ്യമാകുന്ന വിവരം. തലയ്ക്കും മുഖത്തുമാണ്, നമുക്ക് ദൃശ്യങ്ങൾ കാണാം, തലയ്ക്കും മുഖത്തുമാണ് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിട്ടുള്ളത്. ബാലുശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. പോലീസ് ഇദ്ദേഹത്തിൽ നിന്നും മൊഴി എടുത്തിട്ടുണ്ട്. സുഹേൽ, ഇതിലെ ഒരു വാർത്തയിലെ വിശദാംശങ്ങൾ കൂടി തേടേണ്ടതുണ്ട്. കോഴിക്കോട് സൈനബാവധത്തിൽ ഒരാൾ കൂടി പിടിയിൽ. സൈനബയുടെ സ്വർണം പ്രതികളിൽ നിന്ന് തട്ടിയെടുത്ത ഗൂഢലൂർ സ്വദേശി ശരത്താണ് അറസ്റ്റിലായത്. സൈനബയുടെ 6.5 പവൻ സ്വർണം പ്രതിയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മിഥില, ഈ കേസിൽ ഈ കൊല ചെയ്യപ്പെട്ടത് പ്രതികളുടെ കയ്യിൽ നിന്ന് ഇത്തരത്തിൽ സ്വർണം മോഷ്ടിച്ചവരെ തേടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒരാൾ പിടിയിലായിട്ടുണ്ട്. ഈ സംഘത്തിൽ കൂടുതൽ പേരുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? സുഹേൽ, കസബ പോലീസിന്റെ ഒരു നിരീക്ഷണം എന്നത് ഈ ഒരു സംഘത്തിൽ കൂടുതൽ പേർ ഉണ്ട് എന്നതാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണവും പുരോഗമിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ അറസ്റ്റിലായിട്ടുള്ളത് ഗൂഢലൂർ സ്വദേശി ശരത്താണ്. 28 വയസ്സാണ്. ഈ ഇവരുടെ കൊലപാതകത്തിന് ശേഷം പ്രതികൾ സ്വർണവും പണവും കവർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പ്രതികളിൽ നിന്നും, അതായത് സമദും കുലയുമാനും, ഈ രണ്ട് പ്രതികളിൽ നിന്നും ഈ ഒരു സ്വർണം കവർച്ച നടത്തിയത് ഈ ഒരു ശരത്ത് ഉൾപ്പെട്ട സംഘമാണ്. ആ ഒരു ശരത്തിനെയാണ് ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത്. ഈ ശരത്ത് എന്നത് സുലൈമാന്റെ സുഹൃത്താണ്. മറ്റു വിവരങ്ങൾ, ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങളൊന്നും പോലീസ് പുറത്തുവിട്ടില്ല. കാരണം ഈ ശരത്തിന്റെ കൂട്ടാളികളെ കൂടി പോലീസിനെ പിടികൂടാനുണ്ട്. അത്തരത്തിലുള്ള ഒരു അന്വേഷണത്തിലാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. 6.5 പവൻ സ്വർണമാണ് ഇവരുടെ ശരീരത്തിലുണ്ടായിരുന്ന 6.5 പവൻ സ്വർണമാണ് ഈ ശരത്തിൽ നിന്നും പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. മറ്റ് രണ്ട് പ്രതികളുടെ കസ്റ്റഡി അപേക്ഷ കഴിയുന്നത് മുഴക്ക് നാളെ കോടതിയിൽ അവരെ ഹാജരാക്കുകയും ചെയ്യും. ശരി, മിഥിലാബാലാണ് വാർത്ത വിശദാംശങ്ങൾ നൽകിയത്. സൈനബാ കൊലക്കേസിൽ കൂടുതൽ പ്രതികൾ ഇപ്പോൾ പിടിയിലാവുകയാണ്. കൊലപ്പെടുത്തിയതിനു ശേഷം സ്വർണം മോഷ്ടിച്ച സംഘത്തിലെ ഒരു പ്രതിയാണ് ഇന്നിപ്പോൾ പിടിയിലായിരിക്കുന്നത്.